അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ധാരാളം മദഹും അതുപോലെ ആത്മീയമായ മജ്ലിസുകളുമൊക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ ഇന്ന് യാദൃശ്ചികമായി എത്തിച്ചേർന്ന ഒരു അതിമനോഹരവും ആരും അത്ഭുതപ്പെട്ടു പോകുന്നതുമായ ഒരു വലിയ സംരംഭത്തെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. എൻ്റെ അമ്മാവൻ ബഹുമാനപ്പെട്ട മർക്കാർ സാജി ഉസ്താദ്, അവിടത്തോട് വളരെയധികം സൗഹൃദം പുലർത്തുന്ന ഒരു മാന്യ വ്യക്തിയുടെ, അതായത് നമ്മുടെ പി കെ ഇബ്രാഹിം സാഹിബിൻ്റെ, പി കെ ഫുട്വെയർ എന്ന് പറയുന്ന ഒരു കമ്പനി ചെരുപ്പ് നിർമ്മാണ ശാലയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ധാരാളം ദിവസങ്ങളായി പറയുന്നു. അങ്ങനെയാണ് ഇന്ന് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ അത് നിങ്ങളുമായി ഇതിൻ്റെ ഒരു യാദൃശ്ചികത ഓർമ്മപ്പെടുത്തണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നത്. നമ്മൾ മലപ്പുറത്ത് നിന്ന് വേങ്ങരയിലേക്ക് പോകുമ്പോൾ കാരാത്തോട്ടിൽ നിന്ന് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ സ്വലാത്ത് നഗറിലേക്ക് പോകുന്ന നമ്മുടെ ഊരകമലയുടെ മുകളിലെ ഒരു മനോഹരമായ പ്രദേശത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇൻഗൽ സിറ്റി എന്ന് പറയുന്ന ഒരു മനോഹരമായ ഒരു സാമ്രാജ്യമാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ യാത്രകളും ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളും അവൻ സ്വീകരിക്കുന്നതായി തീർക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഈ അതിമനോഹരമായ ഒരു സാമ്രാജ്യത്തിൻ്റെ അതിവിശ്വമായ വിഷ്വലിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ധാരാളം ആളുകൾ ഇതിലൂടെ പാസ് ചെയ്യുന്നുണ്ട് എങ്കിലും ഇതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ എന്താണെന്ന് ആർക്കും അറിഞ്ഞിരിക്കാൻ സാധ്യതയില്ല. ധാരാളം സമുച്ചയങ്ങൾ, ധാരാളം വ്യവസായ ശാലകൾ നിറഞ്ഞു നിൽക്കുന്ന 320 ഏക്കറയിൽ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഒരു സാമ്രാജ്യ പ്രദേശമാണ് ഇൻഗൽ സിറ്റി. ഇതാ NTTF ഒരു കോളേജ്, അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന VKC, അതിൻ്റെ വലിയ ഒരു ശാഖയാണ് ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. വളരെ അതിമനോഹരമായ ഒരു പ്രദേശം, നമ്മുടെ ഈ വേങ്ങരയുടെ ഊരകമലയുടെ മുകളിൽ ഇങ്ങനെ ഒരു മനോഹാരിത ഒളിഞ്ഞിരിക്കുന്നു എന്ന് അടുത്തുള്ള ആളുകൾക്ക് പോലും അറിയാൻ സാധ്യത കുറവാണ്. ഭാരത് വെൻസിൻ്റെ ഷോറൂമാണ്, അതിൻ്റെ വ്യവസായ സർവീസ് ശാല അതിൻ്റെ ഉള്ളിലുണ്ട്. അതേപോലെ ഇൻ്റർനാഷണൽ കോളേജാണ്, A1 ഇൻ്റർനാഷണൽ കോളേജ്. നമ്മുടെ സുപ്രഭാതം ദിനപത്രത്തിൻ്റെ മലപ്പുറം എഡിഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുഅല്ലിം പ്രസ് എന്ന നാമത്തിലാണ് അത് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മലപ്പുറം എഡിഷൻ ആഭരണ നിർമ്മാണ ശാലയാണ് ഇത്. AGC അതും ഒരു സ്വർണ്ണാഭരണ നിർമ്മാണ ശാലയാണ്. ഇങ്ങനെ തുടങ്ങി ധാരാളം നിർമ്മാണ ശാലകളും അതിമനോഹരമായ ദൃശ്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ സാമ്രാജ്യമാണ് ഇൻഗൽ സിറ്റി. ഇനി നമ്മൾ എവിടെയാണോ ഉദ്ദേശിച്ചത് ആ
സ്ഥലത്തേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. പി കെ ഫുട്വേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തിൻ്റെ വ്യവസായ ശാല നമ്മളിതാ എത്തുകയാണ്. പി കെ ഫുട്വേഴ്സ് എന്ന് പറയുന്ന പേരിൽ തലയെടുപ്പോടെ നമ്മുടെ ഉരകമലയുടെ മുകളിൽ സ്ഥാപിതമായ ചെരുപ്പ് പാദരക്ഷ നിർമ്മാണ ശാല. ഏകദേശം ഒരു 350 ഏക്കർ സ്ഥലത്താണ് ഈ പ്രദേശം ഇങ്ങനെ ശലമായി ഒരു വ്യവസായ പാർക്ക് എടുക്കുന്നത്. ഇവിടെ അധികം ആളുകൾക്കും ഈ ഒരു ഇങ്ങനത്തെ ഒരു വ്യവസായം ഇവിടെ ഉണ്ട് എന്നുള്ളൊരു ഒരു അറിവില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു തമാശ. അതെ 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 അതെ. നമ്മൾ ഇതിനൊക്കെ പാസ് ചെയ്യുമ്പോ എന്താ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തോ ഉണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഇതിന്റെ ഉള്ളിൽ ഇത്രയും വലിയൊരു ലോകം ഉണ്ട് എന്നുള്ളത്. ഏതായാലും പിന്നെ നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് ഇവിടുത്തെ സംവിധാനങ്ങളൊക്കെ ഒന്ന് കാണാം. ഇൻഷാല്ലാഹ് സന്തോഷം. പിന്നെ നമ്മൾ എന്നാലും ഫാക്ടറിന്റെ പ്രൊഡക്ഷൻ ഒന്ന് നമ്മുടെ ചീഫ് അക്കൗണ്ടന്റ് ആണ് ഇത്. ഇബിനു നമ്മുടെ പ്രൊഡക്ഷന്റെ അക്കൗണ്ടന്റ് ആണ് ഇവിടെ വേങ്ങര തന്നെ എടുത്തിട്ടുണ്ട് കളി. ഇത് ഷെരീഫ് എന്ന് പറയും നമ്മുടെ പ്രൊഡക്ഷൻ അക്കൗണ്ടന്റ് ആണ്. യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ വലിയ കോർപ്പറേറ്റ് കമ്പനികളോടൊക്കെ പിടിച്ചു നിൽക്കുന്ന അതിലും അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയും ഡിസൈനും കാര്യങ്ങളൊക്കെ ആണ് നമ്മള് കെമിക്കലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഞാൻ എന്ന് പറഞ്ഞാല് കെമിക്കലില് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നതാണ്. പുറത്തുനിന്ന് അത്യാവശ്യം ക്വാളിറ്റിയിലെ ഒരു ഹവായി പ്രൊഡക്ഷൻ എല്ലാ തരത്തിലുള്ള എല്ലാ ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ ആളുകളുടെയും പിന്നെ എന്താ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന നല്ല ഹവായി ചെരുപ്പുകൾ ഉണ്ടാക്കാനുള്ള മെഷീനുകളൊക്കെ കൊടുക്കും. അപ്പോ അതിനുവേണ്ടിയുള്ള ഇവിടെ അടുത്ത സ്റ്റെപ്പ് വളരെ വൈകാതെ ആ പ്രൊഡക്ഷൻ കൂടി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു. വിദേശങ്ങളിലൊക്കെ ആയിരുന്നു നമ്മൾ കൂടുതലായിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മള് പിന്നെ മലപ്പുറത്തേക്ക് പിന്നെ നമ്മുടെ പ്രൊഡക്ഷനും കാര്യങ്ങളും ഷിഫ്റ്റ് ചെയ്തതിനു ശേഷം നമ്മൾ കേരള നമ്മുടെ ഫാക്ടറി സൂപ്പർവൈസറാണ് മിസ്റ്റർ ഷെബിൻ. നമ്മുടെ അപ്പർ സൂപ്പർവൈസർ ഫയാസ്. ഇതേ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും അപ്പർ സെറ്റ് ചെയ്ത് വെക്കും. ഇനി പി യു കെമിക്കൽ പോളി ഐസ എന്ന് പറയുന്ന രണ്ട് കെമിക്കലും അതുപോലെ തന്നെ അതിൻ്റെ കളറും ആണ് നമ്മൾ ഇതിൽ മിക്സ് ചെയ്തിട്ട് ഇതിൽ പോറി ചെയ്യുന്നത്. ഈ രീതിയിലാണ് ഇത് പോറി ചെയ്യാം. ഇനി അത് ക്ലോസ് ചെയ്യുന്ന കാണാം. ടെമ്പറേച്ചറിൽ ആണ് ഇതിൻ്റെ അതിൻ്റെ ടെമ്പറേച്ചർ കഴിയുമ്പോഴാണ് ഇതിൻ്റെ കെമിക്കൽ പോളി ഐസോ എന്ന് പറയുന്ന രണ്ട് കെമിക്കലുകളുടെ മിശ്രിതമാണ്. അതിൽ നമുക്ക് ബ്ലാക്ക് കളറാണ് വേണമെങ്കിൽ നമ്മൾ ബ്ലാക്ക് കളറും കൂടി ആഡ് ചെയ്തിട്ട് അവിടുന്ന് മിക്സറിൽ ആഡ് ചെയ്തിട്ടാണ് ഈ ടാങ്കിലേക്ക് വരുന്നത് അതിനുശേഷം അത് പൈപ്പ് വഴി ഇങ്ങോട്ട് ഇതിൻ്റെ പോറിങ് ഹെഡിലേക്ക് വരുന്നു. നമ്മൾ ഒരു മണിക്കൂറിൽ ഓരോ മണിക്കൂറിലും നമ്മൾ എന്ത് ചെയ്യും രണ്ട് പ്രാവശ്യം ഇതേ രീതിയിൽ ഇതിൻ്റെ ഫോമിങ് ഈ കപ്പിലേക്ക് എടുക്കും. ഈ കപ്പിലേക്ക് കെമിക്കൽ എടുക്കും. അങ്ങനെ കെമിക്കൽ ടെസ്റ്റ് ചെയ്യുന്നത് ഈ സ്കെയിലിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ലാബ് ടെസ്റ്റ് ചെയ്യുന്നത്.
പിന്നെ ലാബ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നിശ്ചയ സമയം എത്തുമ്പോൾ എന്ത് ചെയ്യും, ഇങ്ങനെ ഫോമിൽ നടക്കും. അത് ആ ഫോമിൽ കറക്റ്റാണോ എന്നുള്ളത് നമ്മളിത് കട്ടി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് മനസ്സിലാക്കാൻ കഴിയും. അത് ആ ടൈമർ വെച്ചിട്ടാണ് നമ്മൾ സാധാരണ സെറ്റ് ചെയ്യാറുള്ളത്. അത് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുള്ളൂ, പ്രൊഡക്ഷൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഞാൻ ഫോമായി വരുന്നുണ്ട്. അതായത് ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് സോളിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒരു 9 സെക്കൻഡിൽ ഈ മെറ്റീരിയൽ ഫോം ചെയ്യും. ആ ഒരു രീതിയിൽ നമുക്ക് IMR കിട്ടണം. IMR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡന്റോമീറ്റർ എന്നാണ് പറയുന്നത്, റീഡിംഗ് എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് ഇത് ചെക്ക് ചെയ്യുന്നത്. അത് 130 സെക്കൻഡിലാണ് അത് ചെക്ക് ചെയ്യുന്നത്. ഇപ്പോൾ 21, ഫിനിഷിംഗ് വർക്കാണ്. ഈ സാധനം കട്ട് ചെയ്യണത്, സൈഡ് കട്ട് ചെയ്യണം. അവസാനം ഇത് കട്ട് ചെയ്ത് വരുമ്പോൾ ഏകദേശം വർക്കിൻ്റെ ഫിനിഷായി. മിസ്റ്റർ ഗുജില് നമ്മളുടെ പിന്നെ പ്രൊഡക്ഷനിലെ ക്വാളിറ്റി കൺട്രോളിങ് ചെയ്യുന്ന ആളാണ്. പിന്നെ അതിൻ്റെ ക്വാളിറ്റി ചെക്കിംഗ് ഒക്കെ പുള്ളിയാണ് ചെയ്യാറുള്ളത്. അതിലെന്തെങ്കിലുമൊക്കെ ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ കണ്ടെത്തി ഡാമേജൊക്കെ മാറ്റി വെച്ച് നമ്മൾ അതിലെ ഫസ്റ്റ് ക്വാളിറ്റി സാധനം മാത്രം നമ്മൾ പാക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് മൊത്തം പാക്കിംഗ് ഏരിയ ആണ്. പ്രൊഡക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന ഒരു ഏരിയ ആണത്. അപ്പോൾ ഓരോ ചെരുപ്പും പാക്ക് ചെയ്യണല്ലേ? അതെ അതെ. ഇത് ലേഡീസാണ്, ലേഡീസിൻ്റെ ബി സ്റ്റാഫ് എന്ന് പറയുന്ന മോഡലാണ്. ഫാക്ടറിൻ്റെ ടോട്ടൽ വ്യൂ, ഇത്രയും വലിയ ഒരു കുന്നിൻ്റെ മുകളിൽ ഇത്രയും സെറ്റപ്പിലാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നുമല്ല, ഇപ്പോൾ ധാരാളം ഫാക്ടറികൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇഷ്ടംപോലെ ഫാക്ടറികൾ ഇവിടെ വരുന്നുണ്ട്.